welcome back to the channel. So, പെട്ടെന്ന് എനിക്ക് ഒരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. വളരെ ഒച്ചയിൽ സംസാരിക്കണം ബിക്കോസ് പുറത്ത് ഭയങ്കര മഴയാണ്. ഒരു ശരാശരി മലയാളി വീട്ടില് മഴക്കാലം വരുമ്പോൾ കുറേ ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്. അത് എക്സ്പീരിയൻസ് ചെയ്ത ആൾക്കാരാണ് നമ്മളെല്ലാവരും. എൻ്റെ വീട്ടിൽ ഇപ്പോൾ ബേസിക്കലി എവറിത്തിങ് ഇസ് ഗോയിങ് റോങ് ബിക്കോസ് ഓഫ് ദ റെയിൻസ്. റോങ് എന്ന് പറഞ്ഞാൽ സമയം മോശം റോങ് അല്ല, ജസ്റ്റ് മഴക്കാലം വരുമ്പോഴുള്ള പ്രശ്നങ്ങൾ. ആൻഡ് അതിന് കൂടെ ഫസ്റ്റ് ഫ്ലോറിൽ പണി നടക്കുകയാണ്. സോ നിങ്ങൾക്ക് അറിയാലോ മഴക്കാലത്ത് വീട്ടിൽ പണി, എസ്പെഷ്യലി ലൈക്ക് കാർപ്പൻട്രി വർക്ക്, പെയിന്റിംഗ് വർക്ക് ഒക്കെ ചെയ്യുമ്പോൾ അതിലുള്ള കൺഫ്യൂഷൻ. Trust me, it's the best time ever. So today I thought, how about we cover just another rainy day in Amma's house? Let's do it. എങ്ങനെയുണ്ട് അമ്മ മഴക്കാലത്തെ ജീവിതം? അതെ, ക്ലൈമറ്റ് വൈസ് നല്ലതാ, പക്ഷേ എന്ത് ബുദ്ധിമുട്ടാ? സുസ് വയ്ക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് വീട്ടിനകത്ത് സുസ് വയ്ക്കും. അങ്ങനെ ഞാൻ സമ്മതിക്കില്ല. ഞാൻ പേപ്പറൊക്കെ ഇട്ട് എല്ലാം ശരിയാക്കിയിട്ടുണ്ട്. സോ ഞങ്ങളുടെ വീട്ടിൽ ഒരു കാര്യം മനസ്സിലാക്കുന്നത്, ഈ വീട്ടില് ഹോളും ബെഡ്റൂമും, അമ്മയുടെ ബെഡ്റൂമും കിച്ചനും ഒക്കെ ഞങ്ങളുടെ പട്ടികളുടെയാണ്. ഇതിലാകെ മനുഷ്യർക്കുള്ള റൂം എന്ന് പറഞ്ഞാൽ ആ പുറകിലുള്ള റൂം മാത്രമേ ഉള്ളൂ. ദാറ്റ് ഇസ് ഓൺലി റൂം ഫോർ ഹ്യൂമൻ ബീങ്സ്. സോ ഇവിടെ ഗസ്റ്റ് ഒക്കെ വരികയാണെങ്കിൽ ഞങ്ങൾ നേരെ ഫ്രണ്ട് ഡോറിൽ കൂടെ ആ ഡോറിൽ കയറ്റും, ആൾക്കാരെ പൂട്ടും, എന്നിട്ട് ഞങ്ങളുടെ മീറ്റിംഗ്സ് ഒക്കെ നടക്കും. ബാക്കി ഫുൾ ഹൗസ് ആസ് യു കൻ സീ ഈസ് എന്താ എന്റെ പട്ടികൾ പട്ടികൾക്ക് ആക്സസ് ഇല്ല. ഞങ്ങൾ ഭയങ്കര അങ്ങനത്തെ കാര്യത്തിൽ വെരി വെരി ഗുഡ്. ഓക്കെ, വെരി വെരി ഗുഡ്. സോ ഇതാണ് ഞങ്ങളുടെ മനുഷ്യരുടെ റൂം. ഓൺലി ഹ്യൂമൻസ് അലൗഡ്. But anyway, let me show you this മഴ പ്രശ്നം. നമ്പർ 1, ഡോഗ്സ്, പെറ്റ്സ് ഉള്ള വീട്ടിൽ ഇറ്റ്സ് എ ബിഗ് പ്രോബ്ലം. ആ സമയത്ത് കുറച്ചുകൂടെ എക്സ്ട്രാ കെയർ വേണം ടു ക്ലീൻ ദ ഹൗസ് ബിക്കോസ് മണം വരും. അപ്പം അമ്മ എന്താ ചെയ്യുന്നത് അതിന്? ഞാൻ അതിനു വേണ്ടി ഞാൻ കർപ്പൂരം ഉപയോഗിക്കും, മെയിൻലി കർപ്പൂരം, പിന്നെ പേപ്പർ ഇട്ടു. So if dogs pee, paper absorbs the smell very well. Newspaper, benefits of the newspaper. ഇപ്പം ആരും പത്രം വായിക്കാറില്ലല്ലോ, അങ്ങനെയെങ്കിലും ഒരു ബെനിഫിറ്റ് ചേച്ചി പറഞ്ഞു എന്ന് പറയും. ഓക്കെ, ഐ ഷോ യു ആർ മെയിൻ പ്രോബ്ലം. കം ഓൺ സുജാത. ഫസ്റ്റ് ഓഫ് ഓൾ, ഇത്രയും ചെടിയുള്ളപ്പം നമ്മൾ മറ്റ് പ്രശ്നം എന്ന് പറഞ്ഞാൽ കൊതുവാണ്. കൊതു ഇസ് എ ബിഗ് പ്രോബ്ലം. പക്ഷേ ഈ കാട്ടിൽ ജീവിക്കുന്നതുകൊണ്ട് ഞങ്ങളുടെ കൊതുവിടെ പ്രശ്നം കുറച്ചുകൂടെ കൂടും. ബട്ട് ദാറ്റ്സ് ഓക്കെ. നെക്സ്റ്റ് പ്രോബ്ലം, അതാണ് ഗൗതം. ഗൗതം ഞങ്ങളുടെ വീട്ടിൽ ഹെൽപ്പ് ചെയ്യുന്ന ആളാണ്, നമ്മുടെ കൂടെ താമസിക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ അടുത്ത പ്രശ്നം. അമ്മ മുൻപോട്ട് വരൂ. ഈ പ്രശ്നം കോ പോലോ എല്ലായിടത്തും ഉള്ള പ്രശ്നം. ഒരിക്കലും വെള്ളം വരില്ല. ഇതിപ്പോൾ ഇപ്പുറത്ത് ഒരു കാട്ടിൽ റോഡ് പറഞ്ഞതിൻ്റെ പക്കത്തിൽ വെള്ളം വന്നത്. ഇനി അതിനുള്ള അടുത്ത കോമഡി കണ്ടു. അതാണ് ഇന്നത്തെ സൊല്യൂഷൻ. എങ്ങനെ ഈ വെള്ളം അകത്ത് വരാതെ പുറത്തേക്ക് കളയും എന്നതാണ് നമ്മളുടെ ടുഡേസ് പ്രോബ്ലം. സോ ആ സൊല്യൂഷൻ അമ്മ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ദിസ് ഇസ് എ ബിഗ് പ്രോബ്ലം ആസ് യു കൻ സീ. എന്താ സൊല്യൂഷൻ? ഞാൻ വലിയ ലോക പ്രശ്നം എന്ന രീതിയിൽ ഇവിടെ അവതരിപ്പിക്കുമ്പോൾ അമ്മ അയ്യേ ബ്ലോക്ക് ആയിരുന്നു പറയുമ്പോൾ ദാറ്റ് ഫുൾ ഇമ്പോർട്ടൻസ് പോയി. എനിവേ, അടുത്ത പ്രശ്നം വല്ലതും ഉണ്ടോ വെള്ളം കാരണം? അങ്ങനെ പറയുന്നത് അമ്മ നല്ല ക്ലൈമറ്റാണ്, എനിക്ക് ഇഷ്ടമാണ്. പുറത്തു പോകാൻ ബുദ്ധിമുട്ടാണ്. പുറത്തു പോകാനോ? മൈ ഗോഡ്, ഫ്രം പനമ്പള്ളി നഗർ ടു വൈറ്റ്ല ജംഗ്ഷൻ 1 മണിക്കൂർ. 1 മണിക്കൂറാണ്. സ്ക്രീനിൽ എന്തോ വ്യത്യാസം വന്നിട്ടുണ്ട് കേട്ടോ. എനിവേ, 1 മണിക്കൂർ എടുക്കുന്നത്. ഐ ഡോണ്ട് നോ, സം AEAF ലോക്ക്, ഐ ഡോണ്ട് നോ വാട്ട് ദാറ്റ് ഈസ്. ഓക്കെ, ഞങ്ങളുടെ വെള്ളത്തിന്റെ പ്രശ്നം ജാരഹാഹേ. ഓക്കെ, വേണ്ട, നനയുണ്ടാ? അല്ല, എനിക്ക് പനിയാ. ഓൾസോ എനിക്ക് നല്ല പനിയാ. നല്ല പനിയല്ല, കുറച്ച് കുറഞ്ഞു. ഐ ഓൺ മെഡിസിൻ, ഐ ഓൺ ആൻറ്റിബയോട്ടിക്സ്. ലൈക്ക് ഐ വാസ് ടെല്ലിംഗ് ദെയർസ് ഫണി ഹാപ്പനിങ് അപ്സ്റ്റേഴ്സ്. ലെറ്റ് മീ ഷോ യു. അവിടെ കുറേ ചേട്ടന്മാരുണ്ട്, സോ ഐ വോണ്ട് ടോക്ക്, ഐ ജസ്റ്റ് ഷോ യു വീഡിയോ. മുകളിലാണ് പണി നടക്കുന്നത്. ഞാൻ മുകളിൽ പോയി കാണിച്ചു തരാം ചെറിയ രീതിയിൽ. ആക്ച്വലി സംതിങ് വെരി എക്സൈറ്റിംഗ് ഇസ് കമ്മിങ് അപ്പ്, പക്ഷേ ഐ കാൻ ടോക്ക് അബൌട്ട് ഇറ്റ് നൗ. സൂൺ നമുക്ക് നോക്കാം മുകളിൽ. സോ എൻ്റെ ചെറുപ്പക്കാലം കുറേ വർഷം ഞാൻ ചെലവന്നൂരാണ് താമസിച്ചത്. അതിൽ ഈ വീട്ടിലേക്ക് മാറിയത് ഇത് പണിത് തീർന്നപ്പം 1991 ഐ സ്റ്റേഡ് ഹിയർ ഫോർ ഒരു ഐ തിങ്ക് 5-6 ഇയേഴ്സ്. ആൻഡ് അതിനുശേഷം അപ്പൻ്റെ കൂടെ രേവരത്തേക്ക് മാറി. പിന്നെ വീണ്ടും ഞാനിവിടെ തിരിച്ചു വന്നു. അപ്പം ഫസ്റ്റ് ഫ്ലോറിലാണ് താമസിച്ചത്. അമ്മ താഴെയും ഞാൻ മുകളിലും. ബിക്കോസ് പ്രായമായല്ലോ, കുറച്ച് സെപ്പറേഷനൊക്കെ നമുക്ക് ആവശ്യമാണ്. 2012 തൊട്ടൊരു 2018 വരെ ഞാനിവിടെയായിരുന്നു. ആഫ്റ്റർ വിച്ച് ഞാൻ എൻ്റെ ഇപ്പോഴത്തെ വീട്ടിലേക്ക് മാറി. പക്ഷേ എൻ്റെ ബ്രദർ നാട് വിട്ടതിന് ശേഷം, നാട് വിട്ടതല്ല, ന്യൂകാസിലേക്ക് പോയതിന് ശേഷം ഈ വീട് കുറേ നാളായി ഒന്നും ചെയ്യാതെ കിടക്കുകയായിരുന്നു. നൗ ഫൈനലി ഇറ്റ്സ് ടൈം ടു ഡു സംതിങ്. ഓക്കെ, കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു, പക്ഷെ ഇപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഫ്ലോപ്പായി പോയി. ദാറ്റ്സ് ഓക്കെ. ബ്ലോക്കിൻ്റെ ഇല മാറ്റിയപ്പം വെള്ളം പോയി. സോ ഐ തോട്ട് ഇറ്റ് വാസ് എ മേജർ പ്രോബ്ലം. Problem solved. Amma, but let me ask you this. We actually went to see a movie. ഈ സിനിമ കണ്ട ശേഷം അതിനെക്കുറിച്ച് സംസാരിക്കാനൊക്കെ ആലോചിച്ചു. പക്ഷേ ഈ മൂവി റിവ്യൂസ് എന്താ അത് മറ്റേ ലൈറ്റ് ഇടൂ.
ഓക്കെ, മൂവി റിവ്യൂ ഒക്കെ ചെയ്യണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ പിന്നെ മറന്നുപോയി. പക്ഷെ ഇപ്പം ഈ വീഡിയോ ലെങ്ത് കുറഞ്ഞുകൊണ്ട് ഞാൻ അമ്മയുടെ ചോദിക്കാം ആ സിനിമയെ കുറിച്ച്. ഓക്കെ, ലെറ്റ്സ് ഡു ദിസ്. സോ അങ്ങനെ കുറേ നാൾക്ക് ശേഷം ഞാൻ എൻ്റെ സുജാതനെ വീട്ടിൽ നിന്ന് ഇറക്കിയ ഒരു സംഭവമാണ് കഴിഞ്ഞ ആഴ്ച. വി ആക്ച്വലി വെന്റ് ഫോർ എ മൂവി ആൻഡ് മൈ മദർ ലവ്ഡ് ഇറ്റ്. എൻ്റെ അമ്മേനെ സിനിമയിൽ കൊണ്ടുപോയ കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് സിനിമ കാണാനല്ല, അവിടെ കിടന്ന് ഉറങ്ങാനാണ്. അല്ലേ സുജാതെ? അമ്മേനെ കഴിഞ്ഞ കൊണ്ടുപോയ എത്ര സിനിമയിലാണ് അമ്മ ഉറങ്ങിയിരിക്കുന്നത്? എല്ലാത്തിലും. അതെന്താണ്, വയസ്സിന്റെ ആണോ? പിന്നെ എന്താ? What do you mean? അമ്മേനെ ലൈക്ക് ആക്ഷൻ സിനിമ, ലൈക്ക് ബിഗ് ബിഗ് സൂപ്പർ ഡൂപ്പർ കോടി ക്ലബിലൊക്കെ കയറിയ സിനിമകൾ ഞാൻ കൊണ്ടുപോയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര പ്രശ്നമാണ്, ഇഷ്ടമല്ല. അമ്മേടെ ടൈപ്പ് അല്ല. അതല്ല, എനിക്ക് ഈ ആക്ഷൻ ഓവറായാലും എനിക്ക് ഇഷ്ടമല്ല. സമാനമായിരുന്നു ചില പിക്ചറിന്, അത്രയും പറ്റത്തില്ല. ആക്ഷൻ ഇഷ്ടം, അപ്പൊ എനിക്കൊരു ഉണർവ് കിട്ടും. ഫുള്ള് പറ്റില്ല, കുറച്ച് ആക്ഷൻ, സ്റ്റോറി വേണം. ആക്ഷൻ വേണം, സ്റ്റോറി വേണം, എല്ലാം കൂടി ഒരു മസാല ആയിട്ടുള്ളത്. ഓക്കെ. സോ എൻ്റെ അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ കാണാൻ ഇഷ്ടം ടെററിസം, ഇന്റർ കൺട്രി വാർ, കഥ, അങ്ങനത്തെ സാധനമൊക്കെയാണ്. അപ്പം ഹിന്ദി സീരിയൽസ് കുറേ അങ്ങനത്തെ ജോണറിലുണ്ടല്ലോ, അമ്മ അതെല്ലാം കണ്ടിട്ടുണ്ട്. അങ്ങനത്തെ സിനിമകളും ഇഷ്ടമാണ്. പക്ഷേ ലൈക്ക് ഐ സെഡ്, കുറേ നാൾക്ക് ശേഷം കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ ഒരു സിനിമ കാണാൻ പോയി. ഏത് സിനിമയ്ക്കാ? തുടരും. എങ്ങനെ ഉണ്ടായിരുന്നു? നല്ലൊരു സിനിമ, ഓർക്കും വന്നില്ല എനിക്ക്. ഫസ്റ്റ് ടൈം എവർ. കഴിഞ്ഞ എത്രയോ വർഷത്തിൽ ആദ്യമായിട്ട് എൻ്റെ അമ്മ ഉറങ്ങാതെ കണ്ട ഒരു സിനിമയുണ്ട്. യൂഷ്വലി അമ്മ ആദ്യത്തെ ഒരു മണിക്കൂർ ഇങ്ങനെ ഇരിക്കും, അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ കേൾക്കും ചെറിയ രീതിയിൽ. എന്നിട്ട് നോക്കുമ്പോൾ അമ്മ ഇത് ഐ എം ടോക്കിംഗ് അബൌട്ട് സൂപ്പർ ഡൂപ്പർ ഹിറ്റ് സിനിമാസ് എന്തോരും. ഫസ്റ്റ് ടൈം ഇൻ മൈ ലൈഫ് ഒരു ഫിലിം, അതും 3 hours ലോങ് ആയിട്ടുള്ള ഒരു ഫിലിം അമ്മ ഇരുന്ന് കണ്ടപ്പോൾ ഐ വാസ് ഷോക്ക്ഡ്. അങ്ങനത്തെ ഒരു സിനിമ ഡെഫിനറ്റ്ലി ഡിസേർവ്സ് അപ്ലോസ് ഫ്രം ആർ സൈഡ്, ബിക്കോസ് സുജാത അങ്ങനെ ഒരു സിനിമ ഇരുന്ന് കണ്ടിട്ട് അല്ലേ വർഷങ്ങളായി. ഇത് പക്ഷെ നല്ലൊരു സിനിമയാണ്, സ്റ്റോറി ഉണ്ട്, പക്ഷെ ഒരു ഇൻട്രസ്റ്റിംഗ് ആണ്. എല്ലാ രീതിയിലും നമുക്ക് എല്ലാവർക്കും ഒരുമാതിരി ഇഷ്ടപ്പെടുന്ന ഒരു ടൈപ്പാണ്. ഇടിയൊന്നും ഇല്ലെങ്കിലും ഇടിയുണ്ട്, വലിയ ഇടിയൊന്നും പറയാതെ അതിന് വേണ്ടി ഒരു ഇടിയൊന്നും ഇല്ല. അപ്പൊ അതുകൊണ്ട് അത് കുഴപ്പമില്ല. പക്ഷെ നല്ലൊരു സിനിമയാണ്, ഇതൊന്ന് കാണാൻ പറ്റി. അപ്പൊ എനിക്ക് പഴയ നൊസ്റ്റാൾജിക്കായി ശോഭന ചേച്ചിനെ ലാലേട്ടനെ കണ്ടപ്പോഴല്ലേ പണ്ടത്തെ അതൊക്കെ ഇങ്ങോട്ട് വന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഇങ്ങനത്തുള്ളത് നല്ല സിനിമയാണ്. You have to give it up for Tarun Murthy ആണ് ഡയറക്ടർ. പക്ഷേ you have to also say the anti ഹീറോസ് അല്ലെങ്കിൽ വില്ലൻസ് എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന നടന്മാരല്ലേ. പ്രകാശ് വർമ്മ വാസ് ഫാന്റാസ്റ്റിക്. എങ്ങനെയുണ്ടായിരുന്നു? ഹലോ അല്ലേ? ഫസ്റ്റ് ടൈം ആക്ച്വലി. ആൻഡ് ബിനു ഓൾസോ, ഐ തോട്ട് ബിനു പപ്പു വാസ് എക്സലന്റ് ഓൾസോ. ജസ്റ്റ് അമേസിംഗ് കാസ്റ്റിംഗ്. ഓൾ ഇൻ ഓൾ ഞാൻ സിനിമേൻ്റെ റിവ്യൂസ് ഒന്നും കൊടുക്കാത്ത ആളാണ്. ഇത് റിവ്യൂ പോലും അല്ല, ബട്ട് ഞാൻ പറഞ്ഞില്ല ഞാനിത് ചെയ്യാം കാരണം എൻ്റെ അമ്മ ഉറങ്ങാതെ കണ്ട സിനിമ. കൺഗ്രാറ്റുലേഷൻസ് സുജാത, ഐ എം വെരി പ്രൗഡ് ഓഫ് യു. ഇനി ഇങ്ങനത്തെ ഒരു സിനിമ എപ്പോൾ വരും എന്നതാണ് വന്നാൽ ടഫ് വൺ. സോ ആശിക്കുന്നു. അതുപോലെ ഈ മഴക്കാലം ഇങ്ങനെ തുടരട്ടെ, പക്ഷെ ഇതിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ച് അല്ലേ. മഴക്കാലം മഴയുടെ ഭയങ്കര കെടുത്തികൾ നമ്മളൊന്നും അറിയുന്നില്ല, പക്ഷെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. പിന്നെ അതിനിടയ്ക്ക് ഒരു ഷിപ്പ് പോയതിൻ്റെ ആ എല്ലാ പ്രശ്നം കൊണ്ട് നമ്മുടെ കൊച്ചി കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കും. അത് ഭയങ്കര ജീവിതത്തിൽ ഞാൻ കറങ്ങുന്നു, പുറത്ത് കൊച്ചി കറങ്ങുന്നു, മനുഷ്യരും കറങ്ങിക്കുന്നു. വളരെ പോസിറ്റീവ് നോട്ടിൽ ഞങ്ങൾ ബൈ പറയുന്നു. ഞങ്ങൾ ഇന്നത്തെ പ്രശ്നങ്ങൾ ഞങ്ങളത് സോൾവ് ചെയ്ത് അവസാനിപ്പിക്കട്ടെ. പ്രശ്നം കഴിഞ്ഞില്ലേ? അടുത്ത പ്രശ്നം എല്ലാം സോൾവ് ചെയ്തിട്ടുണ്ട്. വിൽ ബി ബാക്ക് വിത്ത് മോർ പ്രോബ്ലംസ്. ഓ ബൈ ദ വേ, കൃഷിയുടെ കാര്യം ചോദിച്ചില്ല, എന്തായി? വെള്ളമൊക്കെ വരുന്നുണ്ടോ? ഇങ്ങനെ ഉണ്ടായി കിടക്കേണ്ട ഒരു 4-5 എണ്ണം. ആണോ? ഇനി അതല്ലോ, ഇനി മഴക്കാലമായില്ലേ, എല്ലാം കുറയും. മൺസൂൺ ഭയങ്കര ബുദ്ധിമുട്ടാണ് കിട്ടാനും, പിന്നെ അത് കെയർ ചെയ്യാനും നമുക്ക് അതിന് വേണ്ട ട്രീറ്റ്മെന്റ് ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ പെയ്ത് അതെല്ലാം പോകും. വളരെ കുറവാണ്. എനിക്ക് ഞാനിപ്പോ ആരോ ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ, വല്ലപ്പോഴും ഇടയ്ക്ക് എന്തെങ്കിലും അല്ലേ വഴുതനങ്ങ വെണ്ടയ്ക്കൊക്കെ ഉണ്ട്, ചീശൊക്കെ കിട്ടും. അത് പിന്നെ തക്കാളി ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. മഴക്കാലം പോകും. കുറച്ച് ഗ്യാപ്പ് കൊടുക്കണം. ഗ്യാപ്പ് കൊടുക്കാതെ നിവൃത്തിയൊന്നുമില്ല, വെള്ളം കുത്തി പോടാ. അല്ല ഈ മഴക്കാലൊക്കെ എടുത്തി എന്ന് പറയുന്നത് എന്താണ് പണ്ട് എന്താണ് പട്ടിണി മാസം എന്ന് പറയും. കർക്കിടക പട്ടിണി കിടക്കുന്ന പട്ടിണി മാസം. പക്ഷെ ഞങ്ങളുടെ വീട്ടിൽ ആര് പട്ടിണി കിടന്നാലും പട്ടിണി കിടക്കാത്ത കുറച്ച് പേരുണ്ട്. 1 2 ഭയങ്കര ചാടിയിട്ടിരിക്കണേ. എന്താ പടി? വൈ ആർ യു സിറ്റിംഗ് ലൈക്ക് ദിസ്? അവനറിയാം ഞാൻ കുറച്ച് ഇഗ്നോർ ചെയ്യുന്നുണ്ട് അവനെ. ബട്ട് വി ഓൾസോ ഹാവ് ടു ടെൽ യു, ഈ വീട്ടിൽ ഇത്രയും പ്രശ്നം വരാൻ കാരണം ഇസ് ബിക്കോസ് ഇറ്റ്സ് എ വെരി പഴയ വീട്. ഞാൻ അമ്മേനെ വിളിച്ചിട്ട് കണ്ടില്ല. എത്ര വർഷം പഴയ വീട്? ഇറ്റ് ഈസ് 35 years. വെൽ ഡൺ. യാസ്, 35 വർഷം പഴയ വീടാണ്. ഇപ്പോഴും കുഴപ്പമില്ലാതെ പൊങ്ങി ഇരിപ്പുണ്ട്. പക്ഷെ ഞാൻ മോളിൽ പണി ചെയ്തുകൊണ്ടിരിക്കുമ്പം
ഫുൾ മതിൽ തൊടുമ്പം ഫുൾ ലൈക്ക് പുട്ടി ഈസ് ഫോളിങ്. അതുകൊണ്ട് 2-3 പ്രാവശ്യം റിനോവേറ്റ് ചെയ്തിട്ടുണ്ട്. ആണോ? അതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. ഒരു ചെറിയ ചരിവുണ്ട്. ഒരു പ്രശ്നവുമില്ല, വെള്ളക്കെട്ടുമില്ല, ഒന്നുമില്ല. റോഡിലിറങ്ങണ്ട, റോഡിലല്ല വെള്ളം ഞങ്ങളുടെ. Sujata maintains it so well, I can't tell you. You. Okay, appo time to say bye bye. Bye bye. And മറന്നുപോയി. Upma.